മുതൽ ഒന്നാമത്തെ അധ്യായം വെച്ച് തുടങ്ങാം. പ്രാർത്ഥനയോടെ നമുക്കപ്പോൾ ആരംഭിക്കാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ധനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരിഷ്ണ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായ ഗൗരകഥാമതായ നഗരഗ്രാമതായ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭഗവത് ഗീത കി ജയ്. ഹരേ കൃഷ്ണ മാതാജി. സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ പ്രഭുജി, സ്ക്രീന് കാണാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പേരെന്ന് പറയുന്നത് ഇസ്കോൺ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ്, അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി. ഇതിന്റെ മംഗലാപുരത്താണ് നമ്മുടെ ടെമ്പിള്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ, ഇസ്കോൺ മാംഗ്ലൂരു, ടോൾ ഗേറ്റ് കദ്രി. ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠദാസ് പ്രഭുജിയുടെ നേതൃത്വത്തിലാണ് ഗീത ക്ലാസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. 22 ബാച്ച് കഴിഞ്ഞു. 23ാമത്തെ ബാച്ചാണ് ഇപ്പോൾ ഏപ്രിൽ 11 മുതൽ തുടങ്ങുന്നത്. ഇപ്പോൾ 18 ദിവസം കൊണ്ട് ഭഗവത്ഗീതയിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഭഗവത്ഗീതയിൽ മുഴുവനായിട്ടും 700 ശ്ലോകങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ അടുത്ത പടിയായിട്ട്, ഇത് ഫസ്റ്റ് ലെവലാണ്. 18 ദിവസം കൊണ്ട് ഭഗവത്ഗീതയിലെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളൊക്കെ ഓരോരോ അധ്യായത്തിൽ 18 അധ്യായങ്ങളാണുള്ളത്. ആ 18 അധ്യായത്തിൽ ഓരോ ദിവസങ്ങളിലായിട്ട് നാളെ മുതൽ ഓരോ അധ്യായത്തിലുള്ള പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ, അതിന്റെ വിവർത്തനമൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നു. പിന്നെ ഈ 18 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഭഗവത്ഗീത പഠിക്കാം. സെക്കൻഡ് ലെവലായിട്ട് അതിൽ ഭഗവത്ഗീതയിലെ 700 ശ്ലോകങ്ങളും ഞങ്ങൾക്ക് പഠിക്കാം. ആ കോഴ്സും തികച്ചും ഫ്രീ ആയിട്ടാണ്. അപ്പൊ അതിലും എല്ലാവരും പങ്കെടുക്കുക. ഇത് കഴിഞ്ഞാൽ ഇത് ഒരു ഓവർവ്യൂ മാത്രമാണ്. ഭഗവത്ഗീതയെ കുറിച്ചിട്ട് എന്താണ് കാര്യങ്ങൾ, പൊതുവായിട്ടുള്ള കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവർക്കും ആ സെക്കൻഡ് ലെവലിലുള്ള ക്ലാസ്സിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇതാണ് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് രാധാകൃഷ്ണന്മാരെ നമ്മുടെ അമ്പലത്തിലുള്ള വിഗ്രഹം. അപ്പോൾ നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്ന അല്ലെ, ധാരാളം കാര്യങ്ങളുണ്ട്. രാമായണവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയുടെ പ്രാധാന്യം എന്താണ്, നമ്മൾ എന്താണ് ഭഗവത്ഗീത പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ നിങ്ങളൊക്കെ കുറെ ക്ലാസ്സുകളൊക്കെ കേട്ടിട്ടുള്ള ആൾക്കാരായിരിക്കും, അറ്റൻഡ് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും അല്ലെ. കുറെ ആൾക്കാർ, പുതിയ ആൾക്കാരൊക്കെ ഉണ്ട്.
അപ്പോൾ എല്ലാവരെയും ഞാനൊന്ന് അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. എന്താണ് നമ്മൾ ഭഗവത്ഗീതയ്ക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യം ഈ കാലഘട്ടത്തിൽ? അപ്പോൾ ഇത് പഠിക്കുന്നതിൻ്റെ എന്താണ് പ്രധാനപ്പെട്ട ആവശ്യം എന്താണ്? അതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കായിട്ട് പറയാം. ചാറ്റിലും ഷെയർ ചെയ്യാം. നിങ്ങളൊക്കെ അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഓരോരാൾക്കാർക്കായിട്ട് പറയാം. ഹരേ കൃഷ്ണ. ചാറ്റിലും അയക്കാം. കൈ പൊന്തിച്ചിട്ട് പറയാം ആൾക്ക് ആരാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശിവശങ്കരൻ പ്രഭു ഹരേ കൃഷ്ണ. കൈയെടുത്തിട്ടുണ്ട്. എന്താണ് ഭഗവത്ഗീത നമ്മൾ പഠിക്കുന്നതിന്റെ പ്രാധാന്യം? തെറ്റിപ്പോയാൽ കുഴപ്പമില്ല, എല്ലാവർക്കും പങ്കെടുക്കാം. നിങ്ങൾക്ക് പറയാം, തെറ്റുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ഓക്കെ, ഗീത മാതാജി പറഞ്ഞിട്ടുണ്ട് ഭഗവാന്റെ വാണി. ഭഗവാന്റെ തിരുമുഖത്ത് നിന്ന് വാക്കുകളാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. വേറെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാനിലേക്ക് തിരിച്ചെത്തുക. അതെ, ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് തിരിച്ചു പോവേണ്ടതാണ്. വേറെ? എല്ലാവർക്കും പറയാം. ഇല്ലാത്തവർക്ക് ചാറ്റിലും ഷെയർ ചെയ്യാം. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. എന്റെ പേര് മധു വിശ്വം. ആത്മപദത്തിലേക്ക് ഉയരുവാനുള്ള ഒരു വഴികാട്ടിയാണ് ഭഗവത്ഗീത. അതെ, തീർച്ചയായിട്ടും. ഹരേ കൃഷ്ണ. വേറെ? ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഘട്ടങ്ങളിൽ നമുക്ക് യുക്തമായൊരു തീരുമാനം പല കാര്യങ്ങളും എടുക്കാനായിട്ട് ഭഗവത്ഗീത വളരെ ആഴത്തിൽ മനസ്സിലാക്കുന്നത് നമ്മളെ സഹായിക്കുമെന്ന്. അതെ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കുറെ കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാനുണ്ട്. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. ഇപ്പോഴത്തെ എന്താ പറയുക, ഇപ്പോഴത്തെ ജനറേഷനില് ഭഗവത്ഗീത എന്താന്ന് പോലും ആൾക്കാർക്ക് അറിയത്തില്ല. അപ്പം അതിനെപ്പറ്റി കൂടുതലായിട്ട് നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുക, അതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാനും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രഭുവിന്റെ പേരെന്താണ്? ഐഫോൺ എന്നാ കാണിക്കുന്നത് ഇവിടെ. എന്റെ പേര് ആനന്ദ് കൃഷ്ണൻ. അതെ പ്രഭു, ശരിയാണ്. അതെ, ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഇവിടെ ചാറ്റില് സ്മിത മാതാജി അയച്ചിട്ടുണ്ട്. അതെ, നമ്മള് എന്താണ് ഭഗവാനിലേക്ക് തിരിച്ചു പോകാനും ജീവിതത്തിന്റെ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കാനും സുരേഷ് ബാബു പ്രഭു പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കറക്റ്റ് ആണ്. ഹരേ കൃഷ്ണ. രാജൻ പ്രഭു ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ പ്രഭു. ഹരേ കൃഷ്ണ. മൈക്ക് അൺമ്യൂട്ട് ആണ്. പറഞ്ഞോളൂ പ്രഭു. ഓക്കെ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. നമുക്ക് നോക്കാം എന്താണ് ഭഗവത്ഗീത പഠിക്കുന്നതിന്റെ പ്രാധാന്യത്തെ. ഇപ്പോ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവലാണെന്ന് പറയുന്നത്. നമുക്ക് മനുഷ്യജന്മം ലഭിച്ചിട്ടുണ്ട് അല്ലെ, അത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അതിനെ കുറിച്ചിട്ടാണ് നമുക്ക് ഭഗവത്ഗീത പറഞ്ഞു തരുന്നത്. അത് എങ്ങനെ ഉപയോഗിക്കണം എന്നതിന്. ഹരീഷ് കുമാർ പ്രഭു പറഞ്ഞിട്ടുണ്ട്. അതെ, നിത്യജീവിതത്തിലെ വിജയത്തിനായിട്ടാണ്. ഓക്കെ, കറക്റ്റാണ്. ഹരേ കൃഷ്ണ. അപ്പോഴേ നമുക്കറിയാം, നമ്മൾ പലതരത്തിലുള്ള ഉപകരണങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കും അല്ലെ. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, AC, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ
അതിന്റെ കൂടെ ഒരു എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ഒരു ഗൈഡ് ഉണ്ടാവും അല്ലെ, ഒരു മാനുവൽ ഉണ്ടാവും. അത് അനുസരിച്ചിട്ട് നമ്മൾ അത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് എന്താണ് കേടുപാടുകളൊന്നും സംഭവിക്കില്ല അല്ലെ. അപ്പോ അതൊക്കെ നിസ്സാരമായിട്ടുള്ള വസ്തുക്കളാണ് അല്ലെ. എന്നാൽ നമ്മുടെ ഈ മനുഷ്യജന്മം അത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്, ഏറ്റവും അമൂല്യമായിട്ടുള്ളതാണ്. ബ്രഹ്മാണ്ഡേ ഭ്രമിതേ കോൻ ഭാഗ്യവാച ജീവ് ഗുരു കൃഷ്ണ പ്രസാദേ പായ് ഭക്തിലത. അനേകം ബ്രഹ്മാണ്ഡങ്ങൾ നമ്മൾ കറങ്ങി തിരിച്ചിട്ട് അവസാനം ലഭിച്ചിട്ടുള്ളതാണ് അല്ലെ. 84 ലക്ഷം ജീവിവർഗങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ വന്നിട്ട് അവസാനം ഉള്ളതാണ് മനുഷ്യ ജന്മം എന്നുള്ളത്. അത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ് ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഭഗവത്ഗീതയിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഈ ഭഗവത്ഗീതയിലുണ്ട്. അപ്പോ ആ ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കുന്നു, ശങ്കരാചാര്യർ പാടിയിരിക്കുന്നു. അതിന്റെ ഗീതാ മഹാത്മ്യം ആ ശ്ലോകങ്ങള് നമുക്ക് പഠിക്കാം, അതിലേക്ക് അടക്കാം. ഹരേ കൃഷ്ണ. ഗീതാശാസ്ത്രമിദം പുണ്യം യഃ പഠേത് പ്രയതാ പുമാൻ വിഷ്ണോ പദവമാപ്നോതി ഭയശോകാദിവർജിതഃ. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രമിദം പുണ്യം യഃ പഠേത് പ്രയതാ പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാദിവർജിത. ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഗീതാധ്യായനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്തി ഹി പാപാനി പൂർവജന്മകൃതാനി ച. ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. നേരത്തെ പറഞ്ഞാൽ 84 ലക്ഷം ജീവവർഗങ്ങളിലൂടെ വന്നിട്ട് അപ്പൊ നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ. അപ്പൊ അതിലൊക്കെ ധാരാളം പാപങ്ങളുണ്ട്. അതൊക്കെ ഇല്ലാതാകുന്ന പറഞ്ഞു നമ്മൾ ഭഗവത്ഗീത പാരായണം ചെയ്യുകയും പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ. ഹരേ കൃഷ്ണ. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാമൃത സ്നാനം സംസാര മലനാശനം. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകും. നമ്മുടെ ശരീരം ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ട് കുളിക്കും അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നതാണ്, നമ്മുടെ ഹൃദയത്തിലുള്ള മാലിന്യങ്ങളൊക്കെ ഇല്ലാതാക്കുന്നതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഗീതാസു ഗീതകർത്തവ്യ കിം മന്യേ ശാസ്ത്രവിസ്തരേ യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാഗ്നിനിസ്സൃത. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകയാൽ മറ്റൊരു വേദസാഹിത്യവും പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക അവർക്ക് അസാധ്യമത്രേ. എന്നാൽ അത് ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗ്രന്ഥം ഭഗവത്ഗീത മതി. കാരണം അത് എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസർവസ്വമാണ്. മാത്രമല്ല പ്രത്യേകിച്ചും അത് പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദിഷ്ടവുമാണ്. ഇന്നത്തെ കാലത്ത് എല്ലാവരും ബിസിയാണ് അല്ലെ. അപ്പോൾ ഈ ഇത്രയും വേദങ്ങളൊക്കെ പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്താണ് പറയുന്നത്, ഈ ഭഗവത്ഗീത
ഒന്ന് മാത്രം പഠിച്ചാൽ മതിയെന്ന്. ഹരേ കൃഷ്ണ. ഭാരതാമൃത സർവസ്വം വിഷ്ണോ വക്താദ്വിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മ ന വിദ്യതേ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്തു പറയാൻ? മഹാഭാരതത്തിന്റെ സാരാമൃതമത്രയും ഭഗവത്ഗീത. ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണ്. അപ്പോ നമുക്കറിയാം, ഗംഗയിൽ കുളിക്കുകയും ഗംഗാജലം കുടിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാവുക എന്ന് പറയും അല്ലെ. അപ്പോ അതിലും പ്രധാനപ്പെട്ടതാണ് എന്താണ് ഈ ഭഗവത്ഗീതയുടെ ജ്ഞാനം എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ തിരുമുഖത്ത് നിന്ന് വന്നിട്ടുള്ളതാണ്. സർവോപനിഷദോ ഗാവോ ഗോധാ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത്, ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുക്കളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുക്കളും ഒരു പശുവിനെ പോലെയാണ്. ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെയാണ്. പണ്ഡിതന്മാരും പരമഭക്തരും അമൃതതുല്യ ദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. അപ്പോ ഭഗവത്ഗീത എന്താണ്? അത്രയും അമൃതാണല്ലേ ഇവിടെ പറയുന്നത്. എന്താണ്? എല്ലാ ഉപനിഷത്തുക്കളുടെയും സാരമാണ് ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് അല്ലെ. അപ്പോ എല്ലാറ്റിന്റെയും സത്താണ് ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പോ ഭഗവാൻ ആ പശുവിനെ കറക്കുന്നു. ആ പശുവിന്റെ കിടാവായിട്ട് അർജുനൻ അല്ലെ. നമുക്കറിയാം, പശുവിന്റെ കുട്ടിക്കാണ് ആദ്യം പാല് കൊടുക്കുക അല്ലെ. അപ്പോ ആ പാല് അർജുനൻ കുടിക്കുന്നു അല്ലെ. അപ്പൊ ആ അർജുനനിലൂടെ നമുക്കും എല്ലാം ആ ഭഗവത്ഗീതയുടെ ജ്ഞാനം ലഭിക്കുന്നു അല്ലെ. ആ അമൃത് നമുക്കും ലഭിക്കുന്നു. ഹരേ കൃഷ്ണ. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപേകം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മഗ്രന്ഥത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയും മാത്രം സ്വീകരിക്കുവാൻ ഉത്സുകരാണ്. ആകയാൽ ഏകം ശാസ്ത്രം ദേവകീപുത്രഗീതം, ഒറ്റ ഗ്രന്ഥം മാത്രം ഉണ്ടായിരിക്കട്ടെ. ലോകത്തിന് പൊതുവായ ഏക ധർമ്മഗ്രന്ഥം ഭഗവത്ഗീത. ഏകോ ദേവോ ദേവകീപുത്ര ഏവ, സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരൻ മാത്രം ഉണ്ടായിരിക്കട്ടെ, ശ്രീകൃഷ്ണൻ. ഏകോ മന്ത്രസ്തസ്യ നാമാനി, ഒരേ മന്ത്രം, ഒരേ പ്രാർത്ഥന, തിരുനാമ സങ്കീർത്തനം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഒരൊറ്റ പ്രവൃത്തി മാത്രം ഉണ്ടായിരിക്കട്ടെ, പരമദിവ്യോത്തമ പുരുഷന്റെ സേവനം. അപ്പോ ഇത് ഇവിടെ ശങ്കരാചാര്യർ പറയുന്നല്ലേ. ശങ്കരാചാര്യർ പറയുന്നത് ഏകം ശാസ്ത്രം ദേവകീപുത്രം. ഈ കലിയുഗത്തിൽ എല്ലാവരും വളരെ തിരക്കിലാണല്ലേ. അപ്പൊ നമ്മൾ ധാരാളം വേദങ്ങളും മറ്റുള്ള ഉപനിഷത്തുകളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെയൊക്കെ സത്താണ് ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭഗവത്ഗീത ഒന്ന് മാത്രം മതി ഈ കാലത്ത് എന്ന് പറയുന്നു. അപ്പോ അതുപോലെ തന്നെ നമുക്ക് കുറെ ദേവീദേവന്മാരൊക്കെ ഉണ്ട് അല്ലെ. 30 കോടി ദേവീദേവന്മാരുണ്ട് ഇതുപോലെ അല്ലെ. അപ്പോ അവരുടെയൊക്കെ ആരാധിക്കാനും അങ്ങനെ അതിന്റെ അങ്ങനെ കുറെ സമയം അങ്ങനെ ആയിട്ട് വേണ്ട. നമ്മൾ എന്താ വേണ്ടത്? ഏകോ ദേവോ ദേവകീപുത്രനായിട്ടുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെയോ ആ ഭഗവാന്റെ തിരുനാമം ഹരേ കൃഷ്ണ മഹാമന്ത്രം അത് ജപിച്ചാൽ മതി എന്ന് പറയും. പിന്നെയോ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ അത് ചെയ്യണം. അതാണ് ഈ കലിയുഗത്തിന്റെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യമെന്ന് ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നു ഭഗവത്ഗീതയുടെ മഹാത്മ്യമായിട്ട്. ഹരേ കൃഷ്ണ. അപ്പോ ഈ 18 ദിവസത്തെ ക്ലാസിന്റെ അവസാനമായിട്ട്
എല്ലാ അധ്യായത്തിൻ്റെതായിട്ട് ക്വിസ് ചെയ്യാനുണ്ടാവും. അതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ മുരളി നായർ പ്രഭുജി കാണിക്കും. അതിനെക്കുറിച്ചിട്ട് സൂര്യമാതാജി അത് ചെയ്യേണ്ട വിധമൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ആ ക്വിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 18 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ലഭിക്കും. അപ്പോൾ അത് എല്ലാവരും ചെയ്യാൻ ശ്രമിക്കും. കൂടുതൽ സർട്ടിഫിക്കറ്റ് നേടുന്നതിലും കൂടുതൽ പ്രധാനം നമ്മൾ കൂടുതൽ ഭഗവത്ഗീത പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതിലൂടെ ആകുമ്പോൾ നമ്മൾ കൂടുതൽ വായിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും അവര് ഒരു 5 മിനിറ്റ് നേരം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ക്ലാസ്സിലേക്ക് തന്നെ കിടക്കാം. Hare Krishna. Hare Krishna, Murli Prabhuji. Hare Krishna. Okay. You can share screen. I'll share the screen. Okay. Hare Krishna, Surya Mataji. Hare Krishna, Prabhuji. Mataji explain ചെയ്യില്ലേ? ചെയ്യാം Prabhuji. Okay. Hare Krishna. ഹരേ കൃഷ്ണ എല്ലാവർക്കും. അപ്പൊ നമുക്ക് ഈ ക്വിസ് നമ്മള് രജിസ്റ്റർ ചെയ്യുന്ന ചില സ്റ്റെപ്സ് ഉണ്ട്. നമ്മള് ഈ കോഴ്സിന് രജിസ്റ്റർ ചെയ്തിട്ടാണ് ഈ ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ക്വിസിന് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് ക്വിസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ള സ്റ്റെപ്സ് വീഡിയോ ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് ISKCON എന്നുള്ള സൈറ്റ് ഉണ്ട്. അത് ഞാൻ അതിന്റെ ലിങ്ക് നമ്മൾ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അതിൽ കയറുന്ന സമയത്ത് ഇതാണ് നമ്മുടെ ഹോം പേജായി കാണുക. ഇവിടെ ഈ ഹോം പേജിൽ കയറിയിട്ട് നമ്മൾ ആദ്യം രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ മേലെ ഉണ്ട്. ആ ഹോം ഓൾ കോഴ്സസ് ഫോറം എന്നുള്ള ആ ഭാഗത്ത് നോക്കിയാൽ നമുക്ക് രജിസ്റ്റർ എന്നുള്ളൊരു ഭാഗമുണ്ട്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ആദ്യം ഇതിനുള്ളത് രജിസ്റ്റർ ചെയ്യണം. അപ്പൊ ഇതിന്റെ ലിങ്ക് ഞാൻ അയക്കുന്നത്. അതിനു മുൻപ് തന്നെ നമ്മൾ എല്ലാവരും ഫേസ്ബുക്ക് പേജും ISKCON ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം 0 ലെവൽ ക്വിസിന് നമുക്ക് അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതിന്റെ ക്വിസിന്റെ ലിങ്ക് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെയിൽ ID കൊടുക്കണം. പിന്നെ അതിനുശേഷം നമ്മുടെ ഒരു പാസ്വേഡ് അല്ലെങ്കിൽ ഒരു യൂസർ നെയിം നമ്മളൊന്ന് കൊടുക്കാം. അങ്ങനെയാണ് നമ്മൾ ക്വിസിന് രജിസ്റ്റർ ചെയ്യുക. ഓക്കെ, ഇപ്പോ ഈ വീഡിയോയിൽ കാണിക്കും. അപ്പൊ ആ സമയത്ത് പറയാം രജിസ്ട്രേഷൻ പ്രോസസ്സിന്റെ കാര്യങ്ങൾ. അപ്പൊ ഒരു മെയിൽ ID നമ്മൾ ഈ ഭഗവത്ഗീതയുടെ ക്ലാസ്സിന് നിങ്ങൾ ഏത് മെയിൽ ID ആണ് ഉപയോഗിക്കുന്നത് അത് തന്നെ രജിസ്റ്റർ ചെയ്യാം. അപ്പൊ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആവുക. ആ പേജിൽ നമ്മൾ ഇവിടെ നമ്മുടെ ഹോം പേജ്, നമ്മുടെ മെയിൽ ID അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു യൂസർ ID കൊടുത്താലും മതി. പിന്നെ നിങ്ങളുടെ ഫുൾ നെയിം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇവിടെ നമ്മൾക്ക് മുരളീധരൻ നായർ എന്ന് കാണുന്ന പോലെ തന്നെ നിങ്ങളുടെ ഫുൾ നെയിം അവിടെ അടിച്ചു കൊടുക്കണം. ശേഷം ഒരു നല്ല പാസ്വേഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഗീതയുടെ കാര്യത്തിന് ഓർക്കാൻ പറ്റുന്ന ഒരു പാസ്വേഡ്, അല്ലാതെ നമ്മുടെ മെയിലിന്റെ പാസ്വേഡ് അല്ല, ഓർക്കാൻ പറ്റുന്ന ഒരു പാസ്വേഡ് അടിച്ചു കൊടുത്ത് നമ്മൾ അതില് ഐ എം നോട്ട് എ റോബോട്ട് എന്നും താഴെയുള്ള 2 കോളങ്ങളിലുള്ളതും ടിക്ക് ചെയ്ത് കൊടുക്കണം. ആ 2 ടിക്കും 3 ടിക്കും കൊടുത്താൽ മാത്രമേ നമുക്കിത് രജിസ്റ്റർ ആവുള്ളൂ. അപ്പൊ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഈ പാസ്വേഡ് അടിക്കുന്ന സമയത്ത് 2 പാസ്വേഡും സെയിം പാസ്വേഡ് ആവണം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ എറർ വരും. അപ്പൊ 2 പാസ്വേഡ് അടിക്കേണ്ട സ്ഥലത്ത് 2 പാസ്വേഡും സെയിം അടിക്കുവാണെങ്കിൽ അതിനുശേഷം അപ്പൊ ഇതിൽ മെയിൽ ID, നമ്മുടെ ഫുൾ നെയിം, പിന്നെ പാസ്വേഡ് ഇതെല്ലാം അടിച്ചു കൊടുത്തിട്ട് ഈ 3 ബോക്സും നമ്മൾ ടിക്ക് ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞു. അതാണ് നമ്മുടെ ക്വിസ് രജിസ്ട്രേഷൻ പ്രോസസ്സ്. ഇപ്പൊ ക്വിസ് രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൽ ലോഗിൻ ചെയ്യണം. അപ്പൊ അടുത്തത് ആദ്യം രജിസ്റ്റർ ചെയ്ത് ശേഷം നമ്മൾ ലോഗിൻ ചെയ്യണം. അപ്പൊ ലോഗിൻ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ഇവിടെ കൊടുത്ത മെയിൽ IDയും പാസ്വേഡും തന്നെ നമ്മൾ അടിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. അവിടെ രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്ത് മെയിൽ ID ആണോ എന്ത് പാസ്വേഡ് ആണോ അടിച്ചു കൊടുത്തത് അത് അടിച്ചു കൊടുക്കുക. എന്നിട്ട് റിമെമ്പർ മീ എന്നുള്ളത് കൂടെ ക്ലിക്ക് ചെയ്ത് വെക്കുക. കാരണം ഓരോ തവണയും നമ്മൾ ഈ ലിങ്കിൽ കയറുന്ന സമയത്ത് നമുക്ക് പാസ്വേഡ് മെയിൽ ID അടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആകും. മെയിൽ IDയും പാസ്വേഡും അടിച്ച് ലോഗിൻ കൊടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഓപ്പൺ ആവും. അതിൽ നമ്മൾ നമ്മുടെ കോഴ്സ് സെലക്ട് ചെയ്യണം. അപ്പൊ അതിൽ നമുക്ക് ഇങ്ങനെ കുറച്ച് വെറൈറ്റി ഓഫ് ലാംഗ്വേജസ്, അതായത് നമ്മുടെ ഓരോ ലാംഗ്വേജസിന്റെയും ഫസ്റ്റ് ലെവലിന്റെ കോഴ്സും സെക്കൻഡ് ലെവലിന്റെ കോഴ്സും എല്ലാം ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇതിന്ന് നമ്മൾ ചൂസ് ചെയ്യേണ്ടത് മലയാളത്തിന്റെ ഇതാണ്. അപ്പൊ യു അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 days ലെവൽ 1 മലയാളമാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ഇപ്പൊ ലെവൽ 2 ഉണ്ട്, അങ്ങനെ കുറച്ച് കോഴ്സസ് ഇവിടെ കിടക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മലയാളം ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് മലയാളം ഭാഷയാണ് സൗകര്യമുള്ളതുകൊണ്ട്, ഒരു പക്ഷെ നിങ്ങൾക്ക് ഇംഗ്ലീഷോ തമിഴോ ആണ് സൗകര്യമെങ്കിൽ നിങ്ങൾക്ക് അത് ചൂസ് ചെയ്യാം.
ഇപ്പൊ അല്ലാന്നുണ്ടെങ്കിൽ മലയാളം ചൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അടുത്ത പേജ് ഇങ്ങനെയാ വരിക. ഇതിൽ നമ്മൾ ഈ ടേക്ക് ദിസ് കോഴ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ആ ടേക്ക് ദിസ് കോഴ്സ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് 18 അധ്യായങ്ങളുടെ ക്വിസും താഴെ വരും. ആദ്യം നമ്മൾക്ക് ഇങ്ങനെ 0% കംപ്ലീറ്റ്, ഇപ്പൊ ഇതിൽ കാണുന്ന പോലെ 0% കംപ്ലീറ്റ് ആണ് കാണിക്കുക. ശേഷം താഴെ നമുക്ക് 18 അധ്യായങ്ങൾ ഉണ്ടാവും. അതിൽ ആദ്യത്തെ അധ്യായം നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ലെസനും ഉണ്ട്, മെറ്റീരിയലും ഉണ്ട്. ഇപ്പൊ മെറ്റീരിയലിൽ പോയി ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ മലയാളത്തില് നമ്മുടെ മെറ്റീരിയൽ, അതായത് പ്രഭുജി ഓരോ ദിവസവും കാണിക്കുന്ന PPTയുടെ PDF ഫോം നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വായിക്കണമെങ്കിൽ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നോക്കി വായിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ക്വിസിലോട്ട് പോയിട്ട് ഓരോ ചോദ്യങ്ങൾ, ഓരോ അധ്യായത്തിലും 10 ചോദ്യങ്ങൾ വീതം കൊടുത്തിട്ടുണ്ട്. ആ 10 ചോദ്യങ്ങളും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അപ്പൊ ഇതിൽ നമുക്ക് ഓപ്ഷൻ കൊടുത്തിരിക്കുകയാണ്. 4 ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് കറക്റ്റ് ആണെങ്കിലും തെറ്റാണെങ്കിലും അതിന്റെ ഫീഡ്ബാക്ക് താഴെ തന്നെ വരും. ചിലതിൽ വീഡിയോ ഉണ്ടാവും, ചിലതിൽ വീഡിയോ ഉണ്ടാവില്ല. അപ്പോൾ കറക്റ്റ് ആണെങ്കിലും തെറ്റാണെങ്കിലും നമ്മൾ ആ ചെക്ക് ആൻസർ കൊടുക്കുന്ന സമയത്ത് അതിന്റെ ഫീഡ്ബാക്ക് നമുക്ക് താഴെ തന്നെ വരുന്നതായിരിക്കും. അതുപോലെ നമ്മൾ ഓരോ അധ്യായത്തിലും 10 ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യണം. ഈ 10 ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് അതിൽ മിനിമം 8 ക്വസ്റ്റ്യൻ എങ്കിലും കറക്റ്റ് ആയാൽ മാത്രം, അതായത് 80 മാർക്കെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് അടുത്ത അധ്യായത്തിലോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ പോയാലും നമുക്ക് ആ ക്വിസ് കംപ്ലീറ്റ് ആവില്ല. മീൻസ് നമുക്ക് അവസാനം സർട്ടിഫിക്കറ്റ് കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. 8 ചോദ്യങ്ങൾ എല്ലാവർക്കും 100 മാർക്ക് കിട്ടും. എന്നിരുന്നാലും ഒരു പക്ഷേ 8 മാർക്ക് 80 മാർക്ക് കിട്ടിയില്ല എങ്കിൽ ഒരു തവണ കൂടെ റീസ്റ്റാർട്ട് ക്വിസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഇതെല്ലാം കഴിയുമ്പോൾ നമ്മൾക്ക് വീണ്ടും ഈ ചാപ്റ്റർ 1 തന്നെ റീസ്റ്റാർട്ട് ക്വിസ് ഉണ്ടാവും. ആ റീസ്റ്റാർട്ട് ക്വിസ് കൊടുത്തിട്ട് ഒരിക്കൽ കൂടെ ഇതെല്ലാം ഒന്ന് ചെയ്യാം. അപ്പൊ നമുക്ക് 80 മാർക്ക് കിട്ടും. അപ്പൊ അതുപോലെ തന്നെ ക്വിസ് ചെയ്യണ്ട എന്ന് വിചാരിക്കരുത്. കാരണം അത് കുറച്ചു മുൻപ് വരെയും കഴിഞ്ഞ മാസം മുൻപ് വരെയും എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ നമ്മൾ ക്വിസ് ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് സെക്കൻഡ് ലെവൽ താല്പര്യം ഉണ്ടെങ്കിൽ പോവാം, സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ക്വിസ് ചെയ്താൽ മാത്രമേ നമുക്ക് സെക്കൻഡ് ലെവലിലേക്ക് കയറാൻ പറ്റുള്ളൂ. കാരണം ക്വിസിന്റെ അവസാനമാണ് സെക്കൻഡ് ലെവലിലോട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഉള്ളത്. അപ്പൊ അത് ഓരോ ദിവസവും മറക്കാതെ ചെയ്യാം. ശേഷം നമ്മൾ ചെയ്യേണ്ടത് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്ന കാര്യവും നമ്മുടെ സർട്ടിഫിക്കറ്റിൽ എങ്ങനെ നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള പേര് വരിക എന്നുള്ള കാര്യമാണ്. അപ്പൊ ഇങ്ങനെ സർട്ടിഫിക്കറ്റ്, ഇതാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ്. അപ്പൊ പേര് കറക്റ്റ് ആയിട്ട് ഇപ്പൊ ഇതിൽ മുരളീധരൻ ആർ നായർ എന്നുണ്ട്. നമുക്ക് സർട്ടിഫിക്കറ്റ് കറക്റ്റായി വരണമെങ്കിൽ നമ്മൾ ആദ്യം അക്കൗണ്ട് സെറ്റിംഗ്സിൽ പോയിട്ട് നമ്മുടെ പ്രൊഫൈൽ നെയിം മാറ്റണം. എഡിറ്റ് പ്രൊഫൈൽ കൊടുത്ത് പേര് മാറ്റണം. എങ്കിൽ മാത്രമേ ഈ കറക്റ്റ് ആയിട്ടുള്ള നെയിം വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ നമുക്ക് ചിലപ്പോൾ ചില ആൽഫബറ്റ്സോ അല്ലെങ്കിൽ നമ്പേഴ്സോ അങ്ങനെ എന്തെങ്കിലും വരും. അപ്പൊ നമ്മൾ എങ്ങനെയാണ് പേര് മാറ്റുക എന്നുള്ള കാര്യം നോക്കാം. ഇപ്പോ നമ്മൾ മൈ അക്കൗണ്ടിൽ പോയിട്ട്, ഇപ്പൊ എല്ലാവർക്കും സ്ക്രീൻ കാണുന്നുണ്ടാവും. മൈ അക്കൗണ്ടിൽ പോയിട്ട് എഡിറ്റ് പ്രൊഫൈൽ കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. ഇങ്ങനെ ഒരു പേജിൽ പോയിട്ട് നമ്മൾ ആ എഡിറ്റ് പ്രൊഫൈൽ എന്ന് കൊടുക്കുമ്പോൾ ഇപ്പൊ ഇവിടെ മുരളീധരൻ നായറിന് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പേര് അവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഈ എഡിറ്റ് പ്രൊഫൈൽ കൊടുക്കുന്നത് നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റിൽ നമ്മുടെ പേര് കറക്റ്റായി വരില്ല. ശേഷം ഇതാ അക്കൗണ്ട് ഡീറ്റെയിൽസിൽ പോവുക. എഡിറ്റ് പ്രൊഫൈൽ കൊടുത്ത് അക്കൗണ്ട് ഡീറ്റെയിൽസിൽ പോകുമ്പോൾ നമുക്ക് ഇതാ ഇവിടെ നമ്മുടെ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം കൊടുക്കുന്നുണ്ടാവും. ഡിസ്പ്ലേ നെയിം എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ടാവും. അപ്പൊ അവിടെ ഡിസ്പ്ലേ നെയിം എന്ന് പറയുന്നതാണ് നമ്മുടെ സർട്ടിഫിക്കറ്റിൽ വരുന്ന നെയിം. അത് കൊടുത്ത് നമ്മൾ സേവ് ചേഞ്ചസ് കൊടുക്കുക. സേവ് ചേഞ്ചസ് കൊടുക്കുമ്പോൾ എന്ത് നെയിമാണോ നമ്മുടെ അക്കൗണ്ടിൽ അപ്പോൾ ഉള്ളത് ആ നെയിമാണ് നമുക്ക് സർട്ടിഫിക്കറ്റിൽ വരിക. ഇങ്ങനെയാണ് അപ്പൊ നമ്മുടെ പേര് മാറ്റുന്നത് നമ്മൾ. ഇനിയിപ്പോ ക്വിസ്, ഇതാണ് ക്വിസ്. ക്വിസ് ഇങ്ങനെയാണ് ചെയ്യുക. ഇങ്ങനെ ഫസ്റ്റ് രജിസ്റ്റർ ചെയ്യുക, പിന്നെ ലോഗിൻ ചെയ്യുക, പിന്നെ അക്കൗണ്ട് ഡീറ്റെയിൽസിൽ പോയിട്ട് നമ്മുടെ പ്രൊഫൈൽ നെയിം മാറ്റുക. അവസാനം നമ്മുടെ എല്ലാ ക്വിസും 18 ക്വിസും കഴിയുമ്പോൾ 18 അധ്യായങ്ങൾക്ക് ശേഷം നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. അതിന് പുറമെ നിങ്ങൾക്ക് ക്വിസിന് സംബന്ധമായ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു ടെമ്പിൾ മെയിൽ ID ഉണ്ട്, iskonandur1@gmail.com. ഞാൻ അത് ഗ്രൂപ്പിൽ ഇടാം. അതിലോട്ട് നിങ്ങൾക്ക് മെയിൽ അയക്കാം. ഏത് സമയം അയച്ചാലും 24 hours നമുക്ക് അതിൽ വോളണ്ടിയർ സപ്പോർട്ട് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിന് നിങ്ങൾക്ക് റിപ്ലൈ വരും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് എന്റെ മെയിൽ ID, എന്റെ നമ്പർ തരാം, ഫോൺ നമ്പർ തരാം, വാട്സപ്പ് നമ്പർ തരാം. അതിലോട്ട് നിങ്ങൾക്ക് പ്രൈവറ്റായി മെസ്സേജ് അയക്കാം. അല്ല എന്നുണ്ടെങ്കിൽ വേറെ അഡ്മിൻസ് ഒരുപാട് പേരുണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ. അവർക്ക് ആർക്ക് മെസ്സേജ് അയച്ചാലും, അല്ലെങ്കിൽ ധനരാജ് പ്രഭുജിക്കോ ഐശ്വര്യ മാതാജിക്കോ ആർക്ക് അയച്ചാലും അവർ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ക്വിസ് സംബന്ധമായ എന്ത് സംശയം ഉണ്ടെങ്കിലും ഒരു നമ്പർ, കോൺടാക്ട് നമ്പർ അഡ്മിൻസിന് ആരിന് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. കൂടെ തന്നെ നമുക്ക് ടെമ്പിൾ മെയിൽ ID മെയിലും അയക്കാം. അപ്പൊ ഇതിൽ നിന്ന് ഏതെന്നാണെങ്കിലും നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ഉത്തരം വരും. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യേണ്ട ക്വിസ് എന്താന്ന് വെച്ചാൽ
0 ലെവൽ ക്വിസ് ആണ്. അതിന്റെ ലിങ്ക് ഞാൻ ഗ്രൂപ്പിൽ ഇടാം ഈ ക്ലാസ് കഴിഞ്ഞ ഉടനെ. അതേപോലെ തന്നെ നാളെ മുതൽ പ്രഭുജി ഏത് ക്ലാസ് ആണ് എടുക്കുന്നത്, അധ്യായം 1 ആണ് എടുക്കുന്നതെങ്കിൽ അധ്യായം 1 മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അതല്ല അന്നന്ന് തന്നെ ഇപ്പൊ പ്രഭുജി നാളെ ക്ലാസ് എടുത്താൽ അടുത്ത ദിവസം 2ാമത്തെ അധ്യായം എടുക്കുന്നതിന് മുൻപ് നിങ്ങൾ ആ 1ാമത്തെ അധ്യായം തീർക്കാൻ നോക്കണം. പിന്നെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുന്നത് ചിലർക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട്. അപ്പോൾ പാസ്വേഡ് കാരണം പാസ്വേഡ് മറക്കുക, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇൻവാലിഡ് പാസ്വേഡ് എന്ന് എന്തെങ്കിലും വരുവാണെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന പോലെ നമ്മൾ പാസ്വേഡിന് നമ്മുടെ മെയിൽ ID അടിച്ചു കൊടുക്കുക. അപ്പൊ ഗെറ്റ് ന്യൂ പാസ്വേഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അടിച്ചു കൊടുത്ത മെയിൽ IDക്ക് നമ്മുടെ ഒരു റീസെറ്റ് പാസ്വേഡ് ഒന്ന് പുതിയതായിട്ട് വരും. ആ പാസ്വേഡ് നമ്മൾ വീണ്ടും അടിച്ചു കൊടുക്കണം. നമുക്ക് മെയിലിൽ വന്ന പാസ്വേഡ് അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, നമ്മുടെ പാസ്വേഡ് മാറ്റി നമുക്ക് ലോഗിൻ ചെയ്യാൻ ഇഷ്യൂസ് ഇല്ലാതെ നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പൊ ഇനി ഇതൊക്കെയാണ് നമ്മുടെ ക്വിസിന് സംബന്ധമായിട്ടുള്ള കാര്യങ്ങള്. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇതിന്റെ ഈ വീഡിയോ, ഇപ്പൊ കാണിച്ചെന്ന വീഡിയോ ഞാൻ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ഇതിന്റെ ഡെമോ കാണുന്നുണ്ടെങ്കിൽ യൂട്യൂബ് ലിങ്ക് ഓൾറെഡി മിനി മാതാജി ഷെയർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ടൈം വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ വീഡിയോ വീണ്ടും കാണാൻ പറ്റും, മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ. പിന്നെ നമ്മൾ അഡ്മിൻസ് ഏത് നേരവും ഹെൽപ്പിംഗ് ആയിട്ടുണ്ട്, വോളണ്ടിയറിംഗ് ഹെൽപ്പിംഗ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് നേരവും ഞങ്ങളുടെ അടുത്ത് സംശയം ചോദിക്കാം. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഈ വീഡിയോ ലിങ്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ യു ക്യാൻ പ്രാക്ടീസ് അറ്റ് ഹോം ആൻഡ് ആക്ച്വലി ഗോ അഹെഡ്. ഈ ക്വിസിന്റെ ക്വയറീസ് ഉണ്ടെങ്കിൽ നാളെയും മറ്റന്നാളും നിങ്ങളുടെ അഡ്മിനിൽ യു ക്യാൻ കോൺടാക്ട് ആൻഡ് ഗെറ്റ് ഇറ്റ്. താങ്ക് യു പ്രഭുജി, താങ്ക് യു വെരി മച്ച്. ഹരേ കൃഷ്ണ. താങ്ക് യു മുരളി പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ടാ നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അഥവാ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഇടാം. ഗ്രൂപ്പ് 1 മണിക്കൂർ തുറന്നു വെക്കും. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഹരേ കൃഷ്ണ. നിങ്ങളെ അഡ്മിനൊക്കെ സഹായിക്കും. അപ്പോൾ ആരും ടെൻഷനായിട്ട് കിസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചിട്ട് എക്സിറ്റ് ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അങ്ങനെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെങ്കിൽ പിന്നെ സെക്കൻഡ് ലെവലിലും പോകണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 18 ദിവസത്തെ ക്ലാസ് കേൾക്കാം. അതുകൊണ്ട് ഇപ്പൊ ഈ കിസിനെ പറ്റിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ തന്നെ അത് കുറെ ആൾക്കാർക്ക് എന്തോ ഭയം തോന്നിട്ട് അതിനകത്ത് ലെഫ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് 18 ദിവസത്തെ ക്ലാസ് കേട്ടാൽ മാത്രം മതി. സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടെങ്കിൽ അങ്ങനെ മതി, ചെയ്യാം കേട്ടോ. അപ്പോ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾ കിസിനെ കുറിച്ച് പറഞ്ഞു തന്നല്ലോ. അപ്പോൾ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത്. അല്ല വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇപ്പൊ ചോദിക്കാനുണ്ടെങ്കിൽ സൂര്യമാതാജിനോട് ചോദിക്കാൻ, നിങ്ങൾ കൈ ഉയർത്തിയാൽ മതി, പറഞ്ഞുതരാം. മറ്റേത് കിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അന്നേരം നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഗ്രൂപ്പിൽ ഷെയർ ചെയ്താൽ മതി. അപ്പോൾ അവർ നിങ്ങളെ സഹായിക്കും, അഡ്മിന് നിങ്ങളെ സഹായിക്കും, കുറെ ആൾക്കാരുണ്ട് സഹായിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. അല്ലെ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചെയ്യാം. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ കൈ ഉയർത്താം, നിങ്ങളെ അൺമ്യൂട്ട് ചെയ്യാം. ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിലേക്ക് തന്നെ കിടക്കാം. വിശ്വംഭരൻ പ്രഭു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ പ്രഭു. വിശ്വംഭരൻ പ്രഭു. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് ഓപ്ഷൻ ആണോ ഷോർട്ട് നോട്ട് ആണോ എങ്ങനെയാ? ബ്രീഫ് എങ്ങനെയാ? 10 ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എത്രമാത്രം നമ്മൾ എഴുതണം എന്നുള്ളതായിരുന്നു ചോദിക്കുന്നത്.
പ്രഭു ഇന്ന് ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവുക. അത് നിങ്ങൾ ഭഗവത്ഗീതയെ കുറിച്ചിട്ട് എങ്ങനെ അറിഞ്ഞ അതിനെ കുറിച്ചൊക്കെയാണ്. മൾട്ടിപ്പിൾ ചോയ്സ് ആണ് ഉണ്ടാവുക. അപ്പൊ നാളെ മുതലാണ് സബ്ജക്റ്റിലുള്ള നമ്മൾ ഭഗവത്ഗീതയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഇന്ന് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ പറഞ്ഞോളൂ. അല്ല, ഞാൻ അധ്യായത്തിന്റെ 1-ാം അധ്യായം തുടങ്ങുന്നതിന് കഴിഞ്ഞുള്ള ക്വസ്റ്റ്യൻസിനെ പറ്റിയാണ് ചോദിച്ചത്. അതെ, അത് ഓരോരോ അധ്യായത്തിന് 10 ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അത് മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. 4 ഉണ്ടാവും, ചോയ്സ് ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഉത്തരം സെലക്ട് ചെയ്യാം. അഥവാ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് വീണ്ടും പോയിട്ട് നിങ്ങൾക്ക് അത് കറക്റ്റ് ചെയ്യാം. പിന്നെ അതിന്റെ എക്സ്പ്ലനേഷൻ ഉണ്ടാവും. അതിന്റെ അടിയിലായിട്ട് നിങ്ങൾക്ക് അതിന്റെ പേരും എന്തുകൊണ്ട് തെറ്റി എന്നുള്ളത്, എന്താണ് കറക്റ്റ് ഉത്തരം എന്നുള്ളത് കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ടാകുമ്പോ 0 ഡേന്റെ ക്വിസ് ഉണ്ടാവും. അതില് ഭഗവത്ഗീതയിലെ ആയിരിക്കില്ല, ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും. അപ്പൊ അത് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് അഥവാ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യാനോ അല്ല മറ്റ് ചെയ്യാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം കേട്ടോ. പ്രഭു ഹരേ കൃഷ്ണ. ഓക്കെ. Hare Krishna, Prabhuji. I'll be leaving. Hare Krishna. Thank you, Prabhuji. Hare Krishna. Hare Krishna. അപ്പോ എന്താണ് ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ടാവോ? ഇദ്ദേഹം എന്താണ് അത്രയും പ്രധാനപ്പെട്ട ഒരു മഹാത്മാവാണ്. അപ്പോൾ നമ്മള് മഹാത്മാ എന്നൊക്കെ പലരെയും നമ്മൾ അഭിസംബോധന ചെയ്യും അല്ലെ. അപ്പോ ഇദ്ദേഹത്തെ കുറിച്ച് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും അറിയുന്ന ആളുണ്ടെങ്കിൽ കൈയർത്തിട്ട് നിങ്ങൾക്ക് കൈയർത്താം. അൺമ്യൂട്ട് ചെയ്തിട്ട് പറയും. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. ചാറ്റിലൂടാ ആരാണ്? ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചിട്ടുള്ള അതെ. ആരാ പറഞ്ഞിട്ടുള്ളത്? ഓക്കെ, താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. ഓക്കെ, അതെ. പ്രഭുപാദര് പറയുന്നു, പ്രഭുപാദരുടെ ബുക്സ് നമ്മൾ വായിക്കുകയാണെങ്കിൽ പ്രഭുപാദരുമായിട്ട് നേരിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത് അത്രയും പ്രധാനപ്പെട്ടതാണ്, അത്രയും പ്രാധാന്യമുള്ളതാണ് പ്രഭുപാദരുടെ ഓരോ ബുക്സ്. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മുടെ ഇസ്കോണിന്റെ സ്ഥാപക ആചാര്യൻ, ഫൗണ്ടർ ആചാര്യൻ എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. ഈ പ്രഭുപാദരുടെ വിവർത്തനവും ഭാവാർത്ഥവും അടങ്ങിയിട്ടുള്ള ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കുന്നത്. ഭഗവത്ഗീതക്ക് ധാരാളം വ്യാഖ്യാനങ്ങളുണ്ട്. അപ്പോ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്കൊക്കെ എളുപ്പത്തിൽ മനസ്സിലാകുന്ന രീതിയിൽ, ഞാനൊക്കെ ഈ ഇസ്കോണിൽ വരുന്നതിന് മുന്നേ ഭഗവത്ഗീത ഒക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നും വ്യക്തമായിട്ട് നമുക്കൊരു അറിവ് ലഭിച്ചിരുന്നില്ല. അപ്പോൾ ഓരോരാളും അവരവരുടെ ഭാവനക്കനുസരിച്ചിട്ടും അവരവരുടെ പുസ്തകങ്ങൾ ധാരാളമായിട്ട് വിറ്റുപോകാനൊക്കെയാണ് പലരും അതിൽ ശ്രദ്ധിച്ചിരുന്നത്. എന്നാൽ എ.സി. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് അതേപടി, അതുകൊണ്ടാണ് ഇവിടെ ഭഗവത്ഗീത യഥാരൂപം അതേപടി യാതൊരു മാറ്റവും വരുത്താതെ ആ ഗുരുപരമ്പരയിൽ കൂടി ലഭിച്ചിട്ടുള്ള ആ ജ്ഞാനം അതേപടി നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോ ആ പ്രഭുപാദരുടെ ഭഗവത്ഗീതയാണ് നമ്മൾ പഠിക്കുന്നത്. പ്രഭുപാദരെ അനേകം രഥയാത്രകളൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. ആ പ്രഭുപാദരെ കുറിച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് മനസ്സിലാക്കാം. പ്രഭുപാദർ ആരാണ് അല്ലെ, നമ്മളൊരു ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ആ ടീച്ചറിനെ കുറിച്ച് മനസ്സിലാക്കണം അല്ലെ. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഈ ഭഗവത്ഗീത പഠിക്കുന്നു, പ്രഭുപാദരുടെ വിവർത്തനം ഭാവാർത്ഥമായിട്ടുള്ള. അപ്പൊ ആ പ്രഭുപാദരെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പൊ പ്രഭുപാദരെ ജനിച്ചിട്ടുള്ളത് ഒരു വൈഷ്ണവ കുടുംബത്തിൽ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും എല്ലാവരും കൃഷ്ണ ഭക്തന്മാരായിരുന്നു. അദ്ദേഹത്തിന്റെ വീടിനടുത്തായിട്ട്
രാധാകൃഷ്ണന്റെ ക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടിക്കാലം മുതലേ അച്ഛനമ്മമാരുടെ കൂടെ പ്രഭുപാദർ ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാന്റെ ദർശനമൊക്കെ എടുത്തിരുന്നു. ഭഗവാന്റെ രഥോത്സവം നടക്കുന്നതും അതൊക്കെ കണ്ടിരുന്നു. അപ്പോൾ കുട്ടിക്കാലത്ത് തന്നെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് ആരംഭിക്കേണ്ടത്. നമ്മുടെ കുട്ടികളൊക്കെ ചെറിയ പ്രായത്തിൽ കളിപ്പാട്ടങ്ങൾക്കൊക്കെ ടോയ്സിനൊക്കെ ആവശ്യപ്പെടും അല്ലെ, പലതരത്തിലുള്ള കാറ്, സൈക്കിള്, എന്തൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അല്ലെ. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ മൊബൈല് അല്ലെ, കുറച്ച് അത്ര ആവണ്ട, എന്നാലും ആ മൊബൈലിനൊക്കെയാണ് പറയാ അല്ലെ. അപ്പൊ അങ്ങനെ ധാരാളം കാര്യങ്ങളൊക്കെയാണ് ആവശ്യപ്പെടുക. എന്നാൽ ശ്രീല പ്രഭുപാദർ ആ അഭയചരൺ, കുട്ടിക്കാലത്തെ പേര് അഭയചരണാണ്. അപ്പോ ആ അഭയചരൺ ആവശ്യപ്പെട്ടിട്ടുള്ളത്, അച്ഛനോട് പറഞ്ഞിട്ടുള്ളത്, എനിക്ക് ഭഗവാനെ ഇരുത്തിയിട്ട് വലിച്ചു കൊണ്ടുപോകാനായിട്ട് ഒരു രഥം വേണമെന്നാണ്. അപ്പോ ആ കുട്ടിയുടെ ആഗ്രഹം അദ്ദേഹത്തിന്റെ പിതാവ് അത് സാധിച്ചു കൊടുക്കുകയുണ്ടായി. ഒരു മരം കൊണ്ടുള്ള രഥമൊക്കെ ഉണ്ടാക്കിയിട്ട് അതില് ഭഗവാനെ ഇരുത്തിയിട്ട് വലിച്ചു കൊണ്ടുപോയി കൂട്ടുകാരെയൊക്കെ ചേർത്തു. അവരൊക്കെ ഇവിടെ കാണാം, മൃദംഗവും കർത്താലും അതൊക്കെ എടുത്തിട്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് ആ രഥയാത്രയൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പൊ ചെറിയ കളിക്കുന്ന പ്രായം തന്നെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ കൂട്ടുകാർക്കൊക്കെ പ്രസാദം ഉണ്ടാക്കി കൊടുക്കും. അച്ഛനും അമ്മയൊക്കെ പ്രസാദം ഉണ്ടാക്കിയിട്ട് അത് ഭഗവാനെ നിവേദിച്ചിട്ട് കൂട്ടുകാർക്കൊക്കെ കൊടുക്കും. അപ്പൊ അങ്ങനെ കുട്ടിക്കാലം മുതലേ തന്നെ ഈ ഭക്തിയുത സേവനങ്ങള് പ്രഭുപാദർ ആരംഭിച്ചു. ആ പ്രഭുപാദർ ലോകം മുഴുവനായിട്ട് രഥയാത്രകൾ സംഘടിപ്പിക്കുകയുണ്ടായി. ജഗന്നാഥപുരിയിൽ നടക്കുന്ന രഥോത്സവം അത് ലോകത്തിലെ എല്ലാ ഭാഗത്തും ഇന്നും 200ഓളം രാജ്യങ്ങളുടെ ജഗന്നാഥ രഥോത്സവം നടത്തുന്നു. അപ്പൊ അതൊക്കെ അതിന്റെ പരിശീലനം പ്രഭുപാദർ കുട്ടിക്കാലത്ത് തന്നെ ആരംഭിച്ചിരുന്നു. പിന്നെ ഇവിടെ കാണാം, പ്രഭുപാദർ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന്റെ കൂടെ ഒരു ഗുരുവിനെ കാണാൻ പോവുകയുണ്ടായി. ഒരു ആചാര്യൻ, ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ആചാര്യൻ അദ്ദേഹം വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്, സുഹൃത്ത് പറഞ്ഞിട്ട് നിർബന്ധിച്ച് അഭയചരനെ കൂട്ടിക്കൊണ്ടു പോവുകയുണ്ടായി. നേരത്തെ പറഞ്ഞല്ലോ, പ്രഭുപാദരുടെ ആ കുട്ടിക്കാലത്തെ പേരാണ് അഭയചരൺ അല്ലെ. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിൽ ധാരാളം അദ്ദേഹത്തിന്റെ പിതാവ് വൈഷ്ണവനായതുകൊണ്ട് തന്നെ ധാരാളം ആൾക്കാർ അവിടെ വരുമായിരുന്നു, സന്യാസിമാരൊക്കെ. പ്രഭുപാദർക്ക് എല്ലാ സന്യാസിമാരെയും അത്ര കണ്ട് ഇഷ്ടമായിരുന്നില്ല. അവരൊക്കെ ചിലപ്പോഴൊക്കെ പുകവലിക്കുന്നുണ്ടാവും, മറ്റങ്ങനെ പലതരത്തിലും. പ്രഭുപാദർക്ക് എല്ലാ സന്യാസിമാരെയും അത്ര ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സുഹൃത്ത് വിളിച്ചപ്പോൾ ആദ്യമൊക്കെ അത് നിരസിക്കുകയുണ്ടായി. എന്നാലേ പിന്നീട് സുഹൃത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് 1922 അദ്ദേഹത്തിന്റെ പിന്നീട് അദ്ദേഹം ഗുരുവായി സ്വീകരിച്ചിട്ടുണ്ടായിരുന്ന ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ മഹാരാജ്, പ്രഭുപാദ് ഠാക്കൂർ മഹാരാജ് അദ്ദേഹത്തിനെ കാണാനായിട്ട് പോവുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രഭാഷണമൊക്കെ കേട്ടു. അവസാനമായിട്ട് എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാമെന്ന് പറഞ്ഞു. ആ സമയത്ത് അഭയചരൺ ഗാന്ധിയുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ അതിലെ അംഗമായിരുന്നു. അതിനു വേണ്ടിയിട്ട്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോ ആ ഗുരുവിനോട് പ്രഭുപാദർ ചോദിക്കുകയുണ്ടായി. അഭയചരൺ ചോദിച്ചു, ഇവിടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ ഗുരു പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഭക്തിയെക്കുറിച്ചും ഭഗവാനെ കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോഴേ പ്രഭുപാദർ ചോദിച്ചു ആ ഗുരുവിനോട്, ഇവിടെ നമുക്ക് പ്രധാനമായിട്ട് വേണ്ടുന്നത് സ്വാതന്ത്ര്യമാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യമാണ് വേണ്ടത്, അതിനല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത്, ഭക്തിയൊക്കെ പിന്നീടല്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. അതിന് ഉത്തരമായിട്ട് ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ മഹാരാജ് പറയുകയുണ്ടായി, നിങ്ങൾ ശ്രമിക്കുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്, ഞാൻ ശ്രമിക്കുന്നത് ഈ ലോകത്തിലെ എല്ലാ ജീവാത്മാക്കളെയും സ്വതന്ത്രരാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് പ്രഭുപാദർക്ക് വിശദീകരിക്കുകയുണ്ടായി. അപ്പോ എൻ്റെ ഈ പ്രസ്ഥാനത്തിലെ നിങ്ങൾ എന്നോട് സഹകരിക്കണമെന്ന് പറഞ്ഞു. പ്രഭുപാദർക്ക് ഇംഗ്ലീഷിന് നല്ല പരിജ്ഞാനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രഭുപാദരോട് ഒരു നിർദ്ദേശം കൊടുക്കുകയുണ്ടായി, നീ ഇംഗ്ലീഷിലെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ പോയിട്ട് ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ പ്രചരിപ്പിക്കണം. നിനക്ക് പൈസ ഉണ്ടാവുമ്പോൾ ഈ ഭഗവാനെ കുറിച്ചുള്ള ഈ ഗ്രന്ഥങ്ങൾ, ഭഗവാന്റെ ഉപദേശങ്ങൾ, ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ അച്ചടിച്ച് വിതരണം ചെയ്യണം എന്നൊക്കെ അദ്ദേഹത്തിന് നിർദ്ദേശങ്ങൾ കൊടുക്കുകയുണ്ടായി. അപ്പോഴേ പ്രഭുപാദരുടെ ഗുരു പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ്? ലോകത്തിന് മുഴുവനായിട്ട് മോചനം നൽകാനായിട്ട് അല്ലെ. നമ്മളൊക്കെ ഈ തടവറയിലാണ് ഉള്ളത്, ഇവിടെ ഭൗതിക ലോകത്തിന്റെ തടവറയിൽ അല്ലെ. നമ്മളൊക്കെ
ജന്മ മൃത്യു ജരാ വ്യാധി. എല്ലാവരും ജനിക്കുന്നു അല്ലെ, പിന്നെ രോഗങ്ങൾ വരുന്നു, പ്രായമാവുന്നു, മരിക്കുന്നു. ഇത് എല്ലാവരും അനുഭവിക്കുന്നതാണ് അല്ലെ. ഏറ്റവും ദരിദ്രനായാലും ഏറ്റവും വലിയ സമ്പന്നനായാലും എല്ലാം അനുഭവിക്കുന്നതാണ് ജന്മ മൃത്യു ജരാവ്യാധി. എല്ലാവരും ജനിക്കുന്നു, പ്രായമാവുന്നു, രോഗങ്ങൾ വരുന്നു, മരിക്കുന്നു അല്ലെ. അപ്പൊ ഇതിൽ നിന്ന് മോചനം നൽകാൻ വേണ്ടിയിട്ടാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദരോട് ഉപദേശിച്ചുള്ളത്. അതുകൊണ്ടാണ് പറഞ്ഞത് ലോകത്തിന് തന്നെ മോചനം നൽകുന്നതാണ് എൻ്റെ ഈ പ്രസ്ഥാനം എന്ന്. എല്ലാവർക്കും ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്നും മോചനം നേടാനായിട്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, മനുഷ്യജന്മം അത്രയും പ്രധാനപ്പെട്ടതാണെന്നല്ലേ. അപ്പോ എന്താണ് മനുഷ്യർക്ക് ഇത്ര പ്രാധാന്യം? നമുക്കറിയാം, നമ്മളുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത് 4 കാര്യങ്ങളാണ്. ആഹാരം, എന്താണ്, ഭയം, നിദ്ര, മൈഥുനം. അപ്പോ അതാണ് നമ്മുടെ യഥാർത്ഥ പ്രശ്നം എന്ന് വിചാരിച്ചിട്ട് അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിതകാലം മുഴുവനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണം കഴിക്കണം അല്ലെ, ആഹാരം, പിന്നെ നമുക്ക് ഉറങ്ങണം, അതിനായിട്ട് നല്ലൊരു വീടൊക്കെ വേണം അല്ലെ, പിന്നെ സ്വയം രക്ഷ, ശത്രുക്കളിൽ നിന്നും സ്വയം രക്ഷ, പിന്നെ എന്താണ്, തലമുറയെ സൃഷ്ടിക്കല്, സന്താനങ്ങളെ എന്താണ് ഉണ്ടാക്കൽ അല്ലെ. അപ്പൊ അതാണ് യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്നാണ് നമ്മൾ കരുതി ജീവിക്കുന്നത് അല്ലെ. എന്നാൽ ഇവിടെ ഭക്തി സിദ്ധാന്ത സരസ്വതി പറഞ്ഞു കൊടുക്കുന്നു, അതല്ല നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം എന്നുള്ളത്. അപ്പൊ ഇത് എല്ലാ മൃഗങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. മൃഗങ്ങൾ ആഹാരം കഴിക്കുന്നുണ്ട് അല്ലെ, മൃഗങ്ങള് സ്വയം രക്ഷ നേടുന്നുണ്ട്, മൃഗങ്ങൾ ഉറങ്ങുന്നുണ്ട്, മൃഗങ്ങള് സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ മൃഗങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്യുന്നതിലും ഭംഗിയായിട്ട് മൃഗങ്ങൾ ധാരാളമായിട്ട് ചെയ്യുന്നു. അപ്പോ ഇതല്ല അല്ലെ, നമ്മള് നല്ല AC റൂമിൽ നമ്മൾ നല്ല മെത്തയിൽ ഉറങ്ങിയാലും എന്താണ് നമ്മൾ ചെയ്യുന്നത്? ഉറങ്ങുന്നതാണ് അല്ലെ. അപ്പൊ തെരുവിലൊരു പട്ടിയായാലും അത് ഉറങ്ങുന്നുണ്ട് അല്ലെ. രണ്ടാളും ചെയ്യുന്നത് ഒരേ പ്രവൃത്തി തന്നെയാണ് അല്ലെ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എന്താണ് മൃഗങ്ങളും ചെയ്യുന്നുണ്ട്, അതന്നെയാണ് മനുഷ്യർ ചെയ്യുന്നത് അല്ലെ. അപ്പൊ അതിൽ നിന്ന് മനുഷ്യർക്ക് എന്താണ് വ്യത്യാസം? മനുഷ്യർക്ക് അത്രയും ബുദ്ധി തന്നിട്ടുണ്ട് ഭഗവാൻ അല്ലെ. ഇപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാന്റെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാനുമായിട്ടുള്ള ബുദ്ധി അല്ലെ. അപ്പോ അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണ് വേണ്ടുന്നത് എന്നുള്ള ആ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പഠിക്കും, ഭഗവത്ഗീത ഓരോരോ അധ്യായങ്ങൾ പഠിക്കുമ്പോൾ അപ്പൊ അങ്ങനെയുള്ള ആ ഉപദേശങ്ങളൊക്കെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ കൊടുക്കുകയുണ്ടായി. പിന്നീട് പ്രഭുപാദരെ ചെറിയ തോതിൽ ഈ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് ചെറിയ ചെറിയ സത്സംഗങ്ങളൊക്കെ നടത്തുകയുണ്ടായി. അപ്പൊ അതൊന്നും ഇന്ത്യയിൽ അത്ര കണ്ട് വിജയിച്ചിരുന്നില്ല. ബാക്ക് ടു ഗോഡ് ഹെഡ് എന്ന മാഗസിൻ പുറത്തിറക്കിയുണ്ടായി. അത് ഇന്നും ഭഗവത് ദർശനം എന്ന പേരിൽ മലയാളത്തിൽ നമുക്ക് ഇപ്പോഴും ലഭ്യമാണ്. ISKCON സെന്ററുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. പ്രഭുപാദർ തന്നെ സ്വയം അച്ചടിച്ചിട്ടുള്ള ആ പുസ്തകങ്ങളൊക്കെ ലൈബ്രറികളിലും മറ്റുള്ള മാർക്കറ്റുകളിലും ഹോട്ടലുകളിലും ഒക്കെ പോയിട്ട് അവിടെയൊക്കെ പോയിട്ട് വിതരണം ചെയ്യുകയുണ്ടായി. അതിൽ നിന്നുള്ള പണം സ്വരൂപിച്ചിട്ട് വീണ്ടും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പിന്നീട് ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനുള്ള ആ കഠിനമായിട്ടുള്ള ആഗ്രഹം അദ്ദേഹം വൃന്ദാവനത്തിൽ പോയിട്ട് അവിടെയുള്ള ഗോസ്വാമിമാർ എന്ന് പറയും, അവിടെ രൂപഗോസ്വാമിയുടെ അടുത്തൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കും. ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ എനിക്ക് നടപ്പിലാക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പ്രാർത്ഥിച്ചു. അതിനു വേണ്ടിയിട്ട് കാരുണ്യം ലഭിക്കണമെന്ന് പറയും. അങ്ങനെ 1965 ജലദൂത എന്ന ചരക്ക് കപ്പലില് പ്രഭുപാദരെ അമേരിക്കയിലേക്ക് പുറപ്പെടുകയുണ്ടായി. അപ്പൊ അതിനു വേണ്ടിയിട്ട് മാസങ്ങളോളം പ്രഭുപാദരെ അവിടെ ഡൽഹിയിലുള്ള ഇന്ത്യൻ എംബസിയിൽ കയറി ഇറങ്ങുകയുണ്ടായി. അവിടേക്ക് പോകാൻ പെർമിഷൻ കൊടുത്തിരുന്നില്ല. എന്താണ് കാരണം? പ്രഭുപാദർക്ക് അന്നത്തെ സമയത്ത് 70 വയസ്സായിരുന്നു പ്രായം. ആ 70 വയസ്സുള്ള പ്രായമായിട്ടുള്ള വ്യക്തി ഒറ്റയ്ക്ക് യാതൊരു പരിചയമില്ലാത്ത രാജ്യത്ത് പോവുക അല്ലെ, അതിനായിട്ട് അവര് പെർമിഷൻ നൽകിയിട്ടുണ്ടായി. എന്നാൽ പ്രഭുപാദരുടെ നിരന്തര ശ്രമത്തിന്റെ ഫലമായിട്ട് പെർമിഷൻ ലഭിക്കുകയുണ്ടായി. അങ്ങനെ ജലദൂത എന്ന ചരക്ക് കപ്പല് പ്രഭുപാദരെ അമേരിക്കയിലേക്ക് പുറപ്പെട്ടു. അപ്പോ അദ്ദേഹത്തിന് ഭാഗവതം ഗ്രന്ഥം ബോംബെയിൽ നിന്ന് ലഭിക്കണമായിരുന്നു. അപ്പൊ അങ്ങനെ ആ ചരക്ക് കപ്പല് ഇവിടെ നമ്മുടെ കേരളത്തിലും കൊച്ചിയിലും ഉണ്ടായിരുന്നു, മട്ടാഞ്ചേരിയിൽ.
അപ്പോൾ അവിടെ ഒരു ദിവസം പ്രഭുപാദര് ഇവിടെ കൊച്ചിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രഭുപാദര് കേരളത്തൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. കേരളത്തിലെ ജനങ്ങളൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരാണ് എന്നൊക്കെ പറയുകയുണ്ടായി. ഇവിടുത്തെ ബനാനയൊക്കെ പ്രഭുപാദര് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ കേരളത്തിലും പ്രഭുപാദര് എത്തിയിട്ടായിരുന്നു. യഥാർത്ഥത്തിൽ യാത്ര തുടങ്ങിയിട്ടുള്ളത് കേരളത്തിൽ വെച്ചായിട്ടാണ്. ഭാഗവതം അവിടെ അത് പ്രിന്റ് ചെയ്ത് ലഭിച്ചിട്ട് അതൊക്കെ കപ്പലിലേക്ക് കയറ്റിയിട്ട് യാത്രയായത് യഥാർത്ഥത്തിൽ ഇവിടെ വെച്ചാണ്, കേരളത്തിൽ വെച്ച് തന്നെയാണ്. അങ്ങനെ അവിടെ പ്രഭുപാദർ ഒറ്റയ്ക്ക് വന്നിറങ്ങി, യാതൊരു പരിചയമില്ല. എന്നാലും ഭഗവാന്റെ തിരുനാമം ഹരിനാമം ജപിച്ചുകൊണ്ട് ഓരോരോ നഗരങ്ങളിലും സഞ്ചരിക്കുകയുണ്ടായി. ഇവിടെ കാണാം വലിയൊരു സങ്കീർത്തനം സംഘടിപ്പിക്കുകയുണ്ടായി. ടൗൺസൺ സ്ക്വയർ പാർക്ക് എന്ന സ്ഥലത്ത് ധാരാളം ആൾക്കാർ അവിടെ വന്നു ചേരുകയുണ്ടായി. ആയിരക്കണക്കിന് ആൾക്കാർ, അത് മാധ്യമങ്ങളും മറ്റുള്ളവരൊക്കെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇന്ത്യയിൽ നിന്നൊരു സ്വാമി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദരെ കുറിച്ച് കൂടുതൽ ആൾക്കാർ മനസ്സിലാക്കുകയും കൂടുതൽ അറിയാനായിട്ട് വരികയുണ്ടായി. അമേരിക്കയിലുള്ള ഹിപ്പികൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗമുണ്ടായിരുന്നു. മദ്യവും മയക്കുമരുന്നും ഒക്കെ കഴിച്ചിട്ട് അങ്ങനെ ഉന്മത്തന്മാരായിട്ട് ജീവിക്കുന്നവരെ, അവരെയൊക്കെ സമൂഹം പുറന്തള്ളിയിട്ടുള്ള അവരായിരുന്നു. അവരെയൊക്കെയാണ് പ്രഭുപാദര് ആദ്യം കൃഷ്ണാബോധം നൽകി മാറ്റിയെടുക്കുകയുണ്ടായത്. സമൂഹത്തിലെ ഏറ്റവും അധപതിച്ചിട്ടുള്ള ആൾക്കാരെ, അവരെയാണ് പ്രഭുപാദര് ആദ്യം ഉദ്ധരിച്ചിട്ടുള്ളത്. അവർക്കൊക്കെ ഭഗവത് പ്രസാദം കൊടുത്ത്, അവർക്കൊക്കെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അവരൊക്കെ പിന്നീട് എല്ലാ ദുശീലങ്ങളും ഉപേക്ഷിച്ചിട്ട് കൃഷ്ണാബോധവാന്മാരായിട്ട് ഇസ്കോണിലേക്ക് ചേരുകയുണ്ടായി. ഇവിടെ കാണാം പ്രശസ്ത സംഗീതജ്ഞൻ അമേരിക്കയിലുള്ള ജോർജ് ഹാരിസൺ. അദ്ദേഹം പ്രഭുപാദരെ കുറിച്ചിട്ട് കേൾക്കുകയുണ്ടായി. പ്രഭുപാദരുടെ ആ ട്യൂൺ ഹരേ കൃഷ്ണ മഹാമന്ത്രം അതൊക്കെ കേട്ടിട്ട് അതിൽ ആകൃഷ്ടനായിട്ട് അദ്ദേഹം ഒരു ആൽബം ചെയ്യാമെന്ന് ഏൽക്കുകയും അങ്ങനെ അദ്ദേഹം ഹരേ കൃഷ്ണ മഹാമന്ത്രമൊക്കെ പാടിക്കൊണ്ട് ആൽബം ഒക്കെ ഇറക്കുകയുണ്ടായി. പ്രഭുപാദര് 108 രാധാകൃഷ്ണന്മാർക്കായിട്ട് 108 ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയുണ്ടായി. ധാരാളം സമൂഹത്തിലെ ഉന്നത വ്യക്തികളുമായിട്ടൊക്കെ ഭഗവത്ഗീത പഠിപ്പിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുകയുണ്ടായി അല്ലെ. ഭഗവത്ഗീത നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പഠിപ്പിക്കണമെന്ന് അവർക്ക് വിദേശങ്ങളിലൊക്കെ ആ സിലബസിന്റെ ഭാഗമായിട്ട് അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങള് പ്രഭുപാദര് സംസ്കൃതത്തിൽ നിന്നും മറ്റുള്ള ഭാഷകളിൽ നിന്നൊക്കെ വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഭഗവത്ഗീത തന്നെ 85ഓളം ഭാഷകളിൽ വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഇതാണ് ശ്രീ രാധാ ഗോവിന്ദ്, നമ്മുടെ മാംഗ്ലൂരിലെ ക്ഷേത്രത്തിലെ രാധാകൃഷ്ണ വിഗ്രഹം. ലോകം മുഴുവനായിട്ട് ധാരാളം ഇസ്കോൺ ക്ഷേത്രങ്ങളുണ്ട്. നിങ്ങൾക്ക് കാണാം, നെറ്റിലൊക്കെ പോയിട്ട് അടിച്ചു നോക്കിക്കഴിഞ്ഞാല് കാണാൻ പറ്റും. അമേരിക്കയിലും ഇംഗ്ലണ്ടിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ധാരാളം വലിയ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. ഉത്സവങ്ങൾ, ജന്മാഷ്ടമി, ശ്രീകൃഷ്ണ ജയന്തി, അങ്ങനെയുള്ള ഉത്സവങ്ങളൊക്കെ ധാരാളം ആൾക്കാരെയൊക്കെ പബ്ലിക്കിനൊക്കെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ആഘോഷിക്കാറുണ്ട്. സൗത്ത് ആഫ്രിക്കയിലുള്ള ഭഗവാന്റെ അമ്പലം, അങ്ങനെ ധാരാളം സ്ഥലങ്ങൾ. ഇത് വെസ്റ്റ് ബംഗാളിലുള്ള മായാപൂരിലുള്ള ഇസ്കോണിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയും. അവിടെ വലിയൊരു ക്ഷേത്രം വരുന്നുണ്ട്. TOVP എന്ന് പറയും, ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റോറിയം. 14 ലോകങ്ങളെ കുറിച്ചൊക്കെ പഠിക്കും അല്ലെ. അതൊക്കെ അവിടെ മ്യൂസിയം ആയിട്ട് അവിടെ നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലാണ് അവിടെ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ധാരാളം ഗുരുകുലം, ഗോശാല, അങ്ങനെ ധാരാളം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അന്നദാനം ചെയ്യുന്നു. പ്രഭുപാദര് 12 വർഷത്തിനിടയിൽ 14 പ്രാവശ്യം ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. ഇതാണ് ശ്രീ രാധാ ഗോവിന്ദിലെ രാധാകൃഷ്ണന്മാർ, പ്രഭുപാദരുടെ അവിടെയുള്ള മൂർത്തി. നമ്മൾ ടെമ്പിളിന്റെ വിലാസം എന്ന് പറയുന്നത് ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ, കോക്കനട്ട് ഗാർഡൻ റോഡ്, ടോൾഗേറ്റ് കദ്രി, മാംഗ്ലൂരു, കർണാടകയാണ്. ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠദാസ് പ്രഭുജിയാണ്, BTech IIT കാൺപൂർ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഭഗവത്ഗീത ക്ലാസ് ഒക്കെ നടത്തുന്നത്. നേരത്തെ പറഞ്ഞു പ്രഭുപാദരുടെ ഗുരുവിനെ കുറിച്ച് അല്ലെ. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ശിഷ്യനാണ് പ്രഭുപാദർ. ശ്രീല പ്രഭുപാദർക്ക് അനേകം ശിഷ്യന്മാരുണ്ട്. അവരൊക്കെ ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നു.
പ്രഭുപാദരുടെ പ്രിയപ്പെട്ട ശിഷ്യനാണ് ശ്രീല ജയപതാക സ്വാമി ഗുരു മഹാരാജ്. അദ്ദേഹം നേരത്തെ കാണിച്ച മായാപൂരിലെ അവിടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതിന് എല്ലാ നേതൃത്വങ്ങളും നൽകുന്നു. ശ്രീ ജയപതാക സ്വാമി ഗുരു മഹാരാജിന് 60,000-ഓളം ശിഷ്യന്മാരുണ്ട് ലോകം മുഴുവനായിട്ട്. അപ്പോ അദ്ദേഹത്തിന് ധാരാളം ശിഷ്യന്മാരുണ്ട്. അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ളതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള നാമനിഷ്ഠദാസ് പ്രഭുജി. അദ്ദേഹമാണ് ഈ കോഴ്സ് നടത്തുന്ന ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ കീഴിലാണ് നമ്മൾ ഈ കോഴ്സ് നടത്തുന്നത്. നേരത്തെ പറഞ്ഞു ഭഗവത്ഗീത യഥാരൂപം അല്ലെ. അപ്പോ അതെന്തുകൊണ്ടാണ്? ആ ഗുരു ശിഷ്യ പരമ്പരയിലെ കുറിച്ച് ഇവിടെ വരുന്നത് കൊണ്ടാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കും. ഇനി അപ്പോൾ ആ ഗുരു പരമ്പരയെ കുറിച്ചൊക്കെ പഠിക്കും ഡീറ്റെയിൽ ആയിട്ട്. അപ്പൊ ആ ഗുരു പരമ്പരയിൽ കൃഷ്ണനിൽ നിന്ന് തുടങ്ങുന്ന ആ പരമ്പര കൃഷ്ണൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ തുടങ്ങുന്ന പരമ്പരയാണ് നമ്മുടെ പരമ്പര. അതുകൊണ്ട് തന്നെ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നത് നമ്മുടെ പരമ്പരയിൽ 5-ാമതായിട്ടാണ് മധ്വാചാര്യർ. ഉടുപ്പി ക്ഷേത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ. അവിടുത്തെ അത് സ്ഥാപിച്ചിട്ടുള്ള മധ്വാചാര്യർ, അദ്ദേഹം വായുദേവന്റെ തന്നെ അവതാരമാണ്. അപ്പോൾ ആ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്നാണ് നമ്മുടെ സമ്പ്രദായത്തെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് തുടങ്ങിയിട്ട് അത് അവസാനിക്കുന്നത് ശ്രീലപ്രഭുപാദരാണ് 32-ാമത്തെ ആചാര്യനായിട്ട്. നേരത്തെ പറഞ്ഞാൽ ശ്രീലപ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അദ്ദേഹത്തിന്റെ ഗുരു ഗൗരകിശോർദാസ് ബാബാജി, അദ്ദേഹത്തിന്റെ ഗുരു ഭക്തി വിനോദ് ഠാക്കൂർ, അദ്ദേഹത്തിന്റെ ഗുരു ജഗന്നാഥ് ദാസ് ബാബാജി. അങ്ങനെ ആ പരമ്പര ബ്രഹ്മാവിൽ എത്തിച്ചേരുന്നു. ബ്രഹ്മാവ് ഈ അറിവ് പകർന്നെടുത്തത്, ജ്ഞാനം പകർന്നെടുത്തുള്ളത് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പോ ഭഗവത്ഗീതയിലുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറാണ് ക്ലാസ് ഉണ്ടാവുക. ഒരു ചാപ്റ്റർ 18 ചാപ്റ്ററാണ് ഭഗവത്ഗീതയിലുള്ളത്. അത് ഓരോ ദിവസവും ഓരോ ചാപ്റ്റർ ആയിട്ടുണ്ടാവും. അപ്പോൾ ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ്സിന്റെ അവസാനമായിട്ട് ചോദിക്കാം. നേരത്തെ പറഞ്ഞാൽ കിസ് ചെയ്യേണ്ടതിലൊക്കെ അതിന്റെ കാര്യങ്ങളൊക്കെ നേരത്തെ വിശദീകരിച്ചു വന്നു. അപ്പൊ നമ്മൾ ഇപ്പോഴുള്ളത് 1-ാമത്തെ ലെവലാണ്. 18 ദിവസത്തെ ഈ കോഴ്സ് എന്ന് പറയുന്നത് ഫസ്റ്റ് ലെവലാണ്. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങൾക്ക് സെക്കൻഡ് ലെവലിൽ, തേർഡ് ലെവലിലൊക്കെ പോവാം. കോഴ്സൊക്കെ മുഴുവനായിട്ടും ഫ്രീ തന്നെയാണ്. നിങ്ങൾ യാതൊരു ഫീസും അടക്കേണ്ടതില്ല. അപ്പൊ ഈ ഫസ്റ്റ് ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശ്രദ്ധാവാൻ സർട്ടിഫിക്കറ്റ് കിട്ടുന്നു. പിന്നീട് നിങ്ങൾക്ക് സെക്കൻഡ് ലെവലിലേക്ക് ജോയിൻ ചെയ്യാം. പിന്നീട് അത് കഴിഞ്ഞാൽ തേർഡ് ലെവൽ. അങ്ങനെ ഇതാണ് കൃഷ്ണ സേവക്ക്, കൃഷ്ണ സാധക്ക്, പിന്നെ ശ്രീലപ്രഭുപാദര ആശ്രയ, പിന്നെ ശ്രീ ഗുരുചരണാശ്രയ, ഹരിനാമ ദീക്ഷ, ബ്രാഹ്മണിക് ദീക്ഷ. അങ്ങനെ നമുക്ക് ഭഗവാനിലേക്ക് എത്തിച്ചേരാനുള്ള വഴി ഗുരു പരമ്പര വഴി. നേരത്തെ പറഞ്ഞാലേ ഗുരു പരമ്പര വഴി നമുക്കൊരു ഗുരുവിലൂടെ ആണ് ഭഗവാന്റെ അടുത്തേക്ക് വേഗത്തിൽ എത്തിച്ചേരാൻ പറ്റുക എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ നമുക്കൊരു ഗുരുവിനെ സ്വീകരിക്കാനും ഭഗവാനിലേക്ക് എത്തിച്ചേരാനും ഒക്കെ പറ്റും. അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് നമ്മൾ ലെവൽ 1 ഈ ഭഗവത്ഗീത 18 ദിവസത്തെ ക്ലാസ് എന്ന് പറയുന്നത്. പിന്നീട് അത് കഴിഞ്ഞാൽ ഭക്തി ശാസ്ത്രി, ഭക്തി വേദാന്ത, ഭക്തി വൈഭവ്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ഡിഗ്രികളൊക്കെ ഉണ്ടല്ലേ, അതുപോലെ തന്നെ ഈ സ്പിരിച്വൽ ആയിട്ടുള്ള ഡിഗ്രി ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലേ, ശ്രദ്ധാവാൻ, കൃഷ്ണ സേവക്, കൃഷ്ണ സാധക്, ശ്രീലപ്രഭുപാദരാശ്രയ, ശ്രീ ഗുരു ചരണാശ്രയ. പിന്നെ ഫസ്റ്റ് ഹരിനാമ ദീക്ഷ, ബ്രാഹ്മണിക് ദീക്ഷ, ഇതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പൊ അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് ഈ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും തുടർന്ന് വരുന്നതിന് സെക്കൻഡ് ലെവലിലും തേർഡ് ലെവലിലും ഒക്കെ പങ്കെടുക്കുക. പിന്നെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഫ്രീ ബുക്ക്, ഈ ബുക്ക് എന്ന് പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് ഭഗവത്ഗീത ഫ്രീ ആയിട്ട് വായിക്കാം. അല്ല, നിങ്ങൾക്ക് വാങ്ങണം എന്ന് താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് കൊറിയർ വഴി നിങ്ങൾക്ക് ലഭിക്കും. ISKCON ബാംഗ്ലൂരിൽ നിന്ന് ലഭിക്കും. ഭഗവത്ഗീത യഥാരൂപം എന്ന് പറയുന്നത് ഈ ഗ്രന്ഥമാണ്. പിന്നീട് ആത്മഗവേഷണം എന്ന് പറഞ്ഞിട്ട് വേറൊരു ബുക്ക് കൂടിയുണ്ട്. പിന്നെ വേറെയും ചെറിയ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ജപമാല, ജപ ബാഗ്, ഇതൊക്കെ കിട്ടും. ഇതിന് 600 രൂപയാണ് വരിക. കൊറിയർ ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ കിട്ടും. അപ്പൊ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് അതിന് ഓർഡർ ചെയ്യാം. ഇനി വരുന്ന ഇതിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കും. സെക്കൻഡ് ലെവലിലും തേർഡ് ലെവലിലും ഒക്കെ നമുക്ക് ഭഗവത്ഗീത ആവശ്യമാണ്. അപ്പൊ നമ്മുടെ ആ ഭഗവാന്റെ വാക്കുകൾ അല്ലെ, അത് അത്രയും മൂല്യമായിട്ടുള്ളതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. നമ്മുടെ എപ്പോഴും നമ്മൾ വായിക്കുകയും പൂജാമുറിയിലൊക്കെ സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. അത്രയും പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് അല്ലെ. അപ്പൊ അത് എല്ലാവർക്കും ഉപകാരപ്പെടും, നമുക്കും നമ്മുടെ മക്കൾക്കും മറ്റുള്ളവർക്കും ഒക്കെ. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവരൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഈ ലിങ്കിൽ പോയിട്ട് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും ലിങ്ക്.
അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് നേരത്തെ പറഞ്ഞാലേ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ പറഞ്ഞു 1 മണിക്കൂറൊക്കെ നമ്മൾ തുറന്നു വെക്കും. ആ സമയത്ത് നിങ്ങൾ ഇത് ഭഗവത്ഗീതയായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യുക. മറ്റുള്ള വിഷയങ്ങളൊന്നും ഇതിൽ നിങ്ങൾ ഇടാതിരിക്കുക. പിന്നെ വേറെ നമ്മൾ എന്താണ് പ്രൈവറ്റ് ആയിട്ടുള്ള മെസ്സേജുകളൊന്നും അയക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. പിന്നെ ക്ലാസ്സുകൾ കേൾക്കുന്നത് നമ്മൾ ഭഗവാന്റെ വാക്കുകളാണ്, ഭഗവത്ഗീതയാണ് അല്ലെ. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് ഇരുന്നിട്ടൊക്കെ കേൾക്കുക. നമ്മൾ അലസമായിട്ട് അങ്ങനെ കേൾക്കാതിരിക്കുക. പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ നേരത്തെ പറഞ്ഞല്ലേ, അവസാനമായിട്ട് നിങ്ങൾക്ക് കൈയ്യെടുത്തിട്ട് ചോദിക്കാം, അല്ല ചാറ്റിലൂടെ ചോദിക്കാം. പിന്നെ വാട്സാപ്പിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇപ്പൊ നമ്മൾ ഇവിടെ രാധാ ഗോവിന്ദിന് വേണ്ടിയിട്ട് ഒരു ക്ഷേത്രമൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ലിങ്കാണ് ഇത്. താല്പര്യമുള്ളവർക്കൊക്കെ ആ ലിങ്കിൽ പോയിട്ട് എന്താണ് ആ സേവനങ്ങൾ ചെയ്യാം. ആരെയും നിർബന്ധിക്കുന്നതല്ല. പിന്നെ ധാരാളം സ്പാം മെസ്സേജസ് വരുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ മാത്രമായിരിക്കും. ആരെയും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് അയക്കോ ഒന്നും ചെയ്യുന്നില്ല. ആർക്കെങ്കിലും ഇങ്ങനെ ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഡൊണേഷൻ വേണോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. അങ്ങനെ നമ്മൾ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ISKCON ബാംഗ്ലൂരു അയക്കില്ല നിങ്ങൾക്ക്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും മെസ്സേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. അഡ്മിനോടോ അല്ലെ എന്നോടോ ഒക്കെ ചോദിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അല്ലാതെ ആരും അങ്ങനെയുള്ള ടെക്സ്റ്റ് മെസ്സേജ് ഒന്നും കണ്ടു കഴിഞ്ഞാൽ അതിന് ഇതാവാതിരിക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ ടെമ്പിളിന്റെ ബാങ്ക് അക്കൗണ്ട്സും മറ്റുള്ള ഡീറ്റെയിൽസ് ഒക്കെ. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതിൽ പഴയ ബാച്ചിലുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കാണാം. പിന്നെ ഭാഗവതം ക്ലാസ് ഉണ്ടാവും. മറ്റുള്ള കുറെ കാര്യങ്ങൾ, ഇന്നലെ രാമനവമി ആയിരുന്നു. അപ്പൊ അങ്ങനെ ധാരാളം ആ ഉത്സവങ്ങളുടെ വീഡിയോ ഇതൊക്കെ കാണാം. പിന്നെ വൃന്ദാവനം മായാപൂർ യാത്രകളെ കുറിച്ചുള്ള വീഡിയോ, സങ്കീർത്തനം ഇതൊക്കെ കേൾക്കാം. അപ്പോൾ നിങ്ങളൊക്കെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ഇന്നത്തെ കിസിൻ്റെ അകത്ത് അത് ചോദിക്കും. അപ്പോൾ അതിന്റെ ലിങ്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ ഇതിന്റെ ചാറ്റിലും സൂം ചാറ്റിലും ഷെയർ ചെയ്യാം. ഗ്രൂപ്പിലും വാട്സപ്പ് ഗ്രൂപ്പിലും ചെയ്യും. അപ്പോൾ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫേസ്ബുക്ക് പേജും അതുപോലെ തന്നെ ചെയ്യുക. ധാരാളം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. എല്ലാ ഭാഷകളിലുള്ള ഭഗവത്ഗീതയൊക്കെ നിങ്ങൾക്ക് പഠിക്കാം. പിന്നെ കിസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞു തന്നില്ലേ അല്ലെ. അപ്പോൾ ഇത് ഇംഗ്ലീഷ് ബുക്കിന്റെ ആണ്, ഇംഗ്ലീഷ് സ്ലൈഡ് ആയതുകൊണ്ടാണ്, സോറി. അപ്പം മലയാളം ബുക്ക് ഞാൻ നേരത്തെ കാണിച്ചു. ഭഗവത്ഗീത യഥാരൂപം നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ നേരത്തെ പറഞ്ഞു ഇതാണ് സർട്ടിഫിക്കറ്റ് അല്ലെ, നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. 18 ദിവസം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്വിസ് എല്ലാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കും. അപ്പൊ നമ്മളൊരു സങ്കല്പം എടുക്കുന്നതാണ്. ഞങ്ങൾക്കൊക്കെ ഏറ്റു പറയാം. എന്താണ്, നമ്മളൊരു എന്തെങ്കിലും ഒരു കോഴ്സിന് ചേർന്നാലോ അല്ലെ, നമ്മളൊരു ക്ലാസ്സിൽ ചേർന്നാലോ ഒക്കെ നമ്മൾ എന്താണ് പകുതിക്ക് വെച്ചിട്ട് അത് നിർത്തുകയാണ് ചെയ്യാല്ല അല്ലെ. നമ്മളെല്ലാം അത് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് അല്ലെ, എന്നാലും നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ആ സത്ത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നമുക്ക് എന്താണ് ഈ ഓറിയന്റേഷൻ ക്ലാസ്സിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭഗവത്ഗീത മുഴുവനായിട്ട് പഠിക്കാൻ പറ്റില്ല. അപ്പൊ എന്തെങ്കിലും കുറച്ച് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ 18 ദിവസവും കൃത്യമായിട്ടും പങ്കെടുക്കണം. അപ്പൊ അതിനുള്ള ഒരു സങ്കല്പമാണ്. അപ്പൊ എല്ലാവരും ഇത് ഏറ്റു പറയുക. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഭഗവത്ഗീതയുടെ 18 ദിവസമുള്ള എല്ലാ ക്ലാസ്സുകളിലും മുടങ്ങാതെ പങ്കെടുക്കുമെന്ന് ശ്രീ രാധാ ഗോവിന്ദന്റെയും ശ്രീല പ്രഭുപാദരുടെയും പേരിൽ പ്രതിജ്ഞ എടുക്കുന്നു. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉള്ളവർക്ക് ചോദിക്കാം.